ഹായ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോടായിട്ട് എൻ്റെ വീഡിയോയിലൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സമ്മാനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ ഓടി ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കും, എന്നിട്ട് സമ്മാനങ്ങൾ വാങ്ങാറുണ്ട്. അല്ലാതെ മത്സരങ്ങളിലല്ലാതെ എനിക്ക് അങ്ങനെ സമ്മാനം വാങ്ങിത്തരാൻ ആരുമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഈ വീഡിയോയിൽ എനിക്ക് നിറയെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും രൂപയ്ക്ക് എനിക്ക് ആരും സമ്മാനം വാങ്ങി തന്നിട്ടില്ല. നിറയെ സമ്മാനങ്ങൾ ഒരാൾ തന്നിരിക്കുകയാണ്. അത് വാങ്ങി അയച്ച് തന്നിരിക്കുകയാണ്. എന്നോട് കുറച്ച് പുസ്തകങ്ങളെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സമ്മാനപ്പൊതി തുറന്നപ്പോൾ ഞാനങ്ങ് ഞെട്ടിപ്പോയി. അതുപോലെ സമ്മാനങ്ങളായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് തന്നത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വേറെ ആരുമല്ല, എൻ്റെ മിസ്സ് തന്നെയാണ്, ഷെമീന ഫൗസിയ. മിസ്സ് ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. മിസ്സ് എനിക്ക് കൊറിയർ ചെയ്ത് തരികയായിരുന്നു. എന്നോട് പുസ്തകങ്ങളെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് ഓർണമെൻറ്റ്സ് ഉണ്ട്, പുസ്തകങ്ങളുണ്ട്, ഡ്രസ്സുണ്ട്, ബാഗുണ്ട്, പിന്നെ നോട്ട്ബുക്ക് ഉണ്ട്, ഷാൾ ഉണ്ട്, പേഴ്സ് ഉണ്ട്, ചെറിയ ബാഗുണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം. ഞാൻ നിങ്ങളെ ഓരോ കാര്യങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ വളയും മാലയൊക്കെ ആദ്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ പഠിപ്പിച്ച ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും ക്യാഷിന് എനിക്ക് സമ്മാനം വാങ്ങിയിട്ട് ഒരു മിസ് എനിക്ക് അയച്ചു തരുന്നത്. അത് എന്നെ മറന്നിട്ടില്ലെന്ന് അറിയുമ്പോൾ, എന്നെ ഒരാൾ ഓർക്കുമെന്ന് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്താ പറയുക, ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ മൈക്രോഫോൺ തന്നെയാണ് ഇതെന്ത് പറയുന്നത്, ഇയർഫോൺ ഞാൻ മാറ്റി വയ്ക്കുകയാണേ. അപ്പോൾ ആദ്യം ഞാൻ കുപ്പികൾ കാണിച്ചു തരാം. കുപ്പികളൊക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായത്, കൊറിയർ വന്നപ്പോഴത്തേനും ഇതേണ്ടേ ചെറുങ്ങനെ അതൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും തേണ്ടേ സേഫായിട്ട് 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അളവൊന്നും അറിയത്തില്ലാത്ത ഒരാൾ ഇത്ര കൃത്യം അളവിനുള്ള സാധനം എങ്ങനെ കൊണ്ട് തന്നു എന്നെനിക്ക് അങ്ങ് ഞെട്ടലാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ട് ഒത്തിരി നാളായി. എൻ്റെ ഫോട്ടോസില്ലേ കണ്ടിട്ടുള്ളൂ, FBയിലൊക്കെ ഇടുന്നത്. അപ്പോൾ എത്ര കൃത്യമായിട്ട് തന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും രസം. അപ്പോൾ ഇത് അതിൽ ലെയറായിട്ടിടുന്ന ആ വെള്ളി മാല, പിന്നെ ഇത് ജിമിക്ക് കമ്മൽ, പിന്നെ ഇത് അല്ലാതെ സ്റ്റഡ് കമ്മൽ, ഇതേ വള. ഇതുപോലത്തെ വളയൊക്കെ വാങ്ങണം ഞാൻ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ എൻ്റെ പിശുക്ക് കൊണ്ടിട്ട് ഞാൻ വാങ്ങത്തൊന്നുമില്ല, ഞാൻ ജസ്റ്റ് നിറ്റാണ്ട് എൻ്റെ കറക്റ്റ് അളവാണ്, വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പിന്നെ ഇനിയുണ്ട് ഒരു ഡസൻ വളയുണ്ട്. ഇതേണ്ടേ, ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ കാണിക്കാം. ഇതേണ്ടേ കമ്പോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വളയും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡസൻ വളയുടെ ഇടയ്ക്ക് ഇതാണ്ട് ഇത്. പിന്നെ ഇതാണ്ട് എനിക്ക് ഏറെ ഇഷ്ടമുള്ള മണിമാല. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതേ ക്ലാസ്മേറ്റിൻ്റെ നോട്ട്ബുക്ക്, പിന്നെ ഇതേണ്ടേ പുസ്തകങ്ങൾ. ഇതാണ്ടേ ഇത് നരൈൻ അബ്ഗറിൻ്റെ ഉതിർന്നു വീണ 3 ആകാശപ്പഴങ്ങൾ. പിന്നെ ഇത് അടുത്ത് കടലിൻ്റെ മണം. അടുത്തത് എനിക്ക് പറ്റിയ ഒരെണ്ണമാണ് ഓർണമെൻറ്റ്സ് മേക്കിംഗ്. ഇത് ഇത്രയാണ് പുസ്തകങ്ങൾ അയച്ചിരിക്കുന്നത്. പിന്നെ അതേ പേഴ്സ്. പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പേഴ്സൊന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ഇത് എൻ്റെ കുഞ്ഞുമ്മിക്ക് കൊടുക്കാം പേഴ്സ്. പിന്നെ അതേ ഇതുണ്ടോ, ഇത് സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ ഇട്ടിട്ട് പിള്ളേരൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒന്നും ഇട്ട് നടന്നിട്ടൊന്നുമില്ല, എനിക്കങ്ങ് നാണക്കേടാണ്. ഞാൻ ഉള്ള ഒരു പഴയ ബാഗ് തന്നെ ഇട്ടിട്ട് അങ്ങ് നടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ ഇനി എപ്പോഴെങ്കിലും ഒന്ന് ഇട്ട് നോക്കണം. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ പേഴ്സൊക്കെ കിട്ടുമ്പോൾ ഇതുപോലത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചക്കുട്ടിയുള്ളതെന്നാണ് ഞാൻ പറയുക. ഈ പൂട ഇങ്ങനെ കിടക്കുമ്പോൾ അത് പൂട ഉള്ളത് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 6th സെൻസ് എന്നൊക്കെ പറയണതേ, ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഉണ്ടെന്ന് പോലും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. ഞാൻ 2 ബുക്കുകൾ വാങ്ങാൻ വേണ്ടി പോസ്റ്റ് ഓഫീസ് ചെന്നിട്ട് പോസ്റ്റ്മാൻ ഇതെടുത്ത് എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാനങ്ങ് ഇരുന്ന് പോയി. വെയിറ്റ് കൊണ്ടിട്ടേ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡ്രസ്സ് എന്ന് പറയുന്നത് കുർത്തയാണ്. 1 കുർത്ത, സെക്കൻഡ് കുർത്ത, ഇനി ഷാൾ കാണിച്ചു തരാം.
വൈറ്റ് ഷാള്, പിന്നെ ഇതിൻ്റെ അത്യാവശ്യമൊക്കെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഇനി ഞാൻ ബാഗ് കാണിച്ചു തരാം. സോ സൂപ്പർബ് ബാഗ്, നല്ല അടിപൊളി ബാഗാണ് ഇതുണ്ടോ. അപ്പം ഇത്രേ സംഭവങ്ങളാണ് എനിക്ക് മിസ് അയച്ച് തന്നിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ആ കമ്മലും കൂടി ഒന്ന് ഇട്ട് കാണിക്കാം. ഞാൻ അങ്ങനെ മേക്ക് ഓവർ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. വീട്ടിലെപ്പോഴും പറയും എല്ലാവർക്കും ഇട്ടിട്ട് ഒരുങ്ങിയൊക്കെ നടന്നുകൂടെയെന്ന്. ഞാൻ എപ്പോഴും പറയും എനിക്കൊരു വരുമാനമൊക്കെ കിട്ടി ഞാൻ നല്ല സേഫ് സോണിലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ നല്ല അതുപോലെ ഒരുങ്ങിയൊക്കെ നടക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് മറ്റൊരാൾക്കും കൂടെ ജീവിതത്തിൽ ഒരു പ്രയോജനം ഉണ്ടാകുമ്പോഴേ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. അല്ലാതെ ക്യാഷൊന്നും അങ്ങനെ ഒന്നും ഞാൻ ചിലവാക്കൂല എനിക്ക് വേണ്ടിയിട്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇതേ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു വീട്ടിൽ ഞാനിതിങ്ങനെ ഇട്ട് കാണിച്ചപ്പോൾ. ഇനി നിങ്ങളും കൂടെ പറയാം ഇങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് വഴി. ഇതും കൂടെ ഇട്ട് കാണിച്ചാൽ ഷാൾ കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. ഇതാണ് ഇത്രയും സംഭവങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ എന്താ പറയുക, ഭയങ്കര ഇതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ പിടിച്ച ഒരാളുണ്ടാണ് എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയേറെ സമ്മാനങ്ങൾ ഞാൻ മത്സരിച്ചിട്ടല്ലാതെ എനിക്ക് ഒരാൾ വാങ്ങിത്തരാമെന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ ഈ നമ്മളെ പേരൻസൊക്കെ കൊണ്ടുപോയിട്ട് ചിലർക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ആവട്ടെ, അല്ലാണ്ടൊരു അവർക്ക് വേണ്ടി ഓരോ സമ്മാനം കൊണ്ടു കൊടുക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് പറയുമ്പോൾ ഞാനിങ്ങനെ കേട്ടിരുന്നിട്ടേ ഉള്ളൂ. ഇത് ഞാൻ എന്നെ നേരിട്ട് കണ്ടിട്ട് ഒരുപാട് നാളായ ഒരാൾ എനിക്ക് വേണ്ടി തന്ന എല്ലാ സാധനങ്ങളും എൻ്റെ അതേ അളവിനുള്ള ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഡ്രസ്സിൻ്റെ ആയാലും ഒരു കളർ ഇങ്ങനെ ചിന്തിച്ച് വെച്ചിരിക്കണം. ഇപ്പോൾ ഒരു ഈ ബുക്കായാലും ഞാൻ എൻ്റെ മനസ്സിൽ കിട്ടിയിരുന്നുണ്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഈ വളയായാലും ഞാൻ എപ്പോഴേക്കോ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൃത്യമായിട്ട് കൊണ്ടുവന്നത്. ഇനി മിസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ദിവസമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിന്. മിസ്സ് പിന്നെ ജോലി ട്രിവാൻഡ്രത്തേക്കായിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ട്രിവാൻഡ്രത്താണ് പോയെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ പിന്നീട് എൻ്റെ കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ എന്തുവാ പറയാം, ക്ലാസ്സിൽ വളരെ കുറച്ചേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പിന്നെ PG ചെയ്തതും വേറെയാണ്. അതുകൊണ്ട് എനിക്ക് മിസ്സിനെ വലിയ ആയിട്ട് പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും വലുതായിട്ട് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എനിക്ക് തിരിച്ച് മിസ്സിനെ കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും ഇത് ആരായിരിക്കും മിസ്സെന്ന്. ഞാൻ തിരിച്ച് മിസ്സിന് സമ്മാനം കൊടുക്കുമ്പോൾ ഞാൻ മിസ്സിനെ വീഡിയോയിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം മിസ്സിനെ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഞാൻ തിരിച്ച് വീഡിയോ ചെയ്യാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആരെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ചോളൂ, ഞാനിവിടെ ഉണ്ട്. എസ്പെഷ്യലി എനിക്ക് വിത്തുകളൊക്കെ അയക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അയക്കണം. ഈ ഇടയായി വിത്തുകളോടും ചെടികളോടൊക്കെ ഭയങ്കര ആക്രാന്തമായിട്ടുണ്ട് സ്വന്തമായിട്ട് സ്ഥലം വയ്ക്കാൻ ഉണ്ടായതിന് ശേഷം. അപ്പം എന്താ മിസ്സിനോട് ഒത്തിരി താങ്ക്സ് പറയണു. എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. കാരണം എന്താ പറയുക, ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെയൊക്കെ കിട്ടണത്. അതിൻ്റെ ഒരു ഇത് വേറെ, പിന്നെ ഇങ്ങനെ സർപ്രൈസ് കിട്ടിയതിൻ്റെ ഒരു ഇത് വേറെ. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളായി. ഇവൻ ഈ ചെറിയ കാര്യങ്ങളൊക്കെ കയറി വന്നപ്പോൾ ഇതുപോലൊരു ബാഗ് വന്നിട്ട് അതിനകത്ത് ഈ ചെറിയ ഒരു കാര്യമായാൽ ഞാൻ ആഗ്രഹിക്കുന്ന പുത്രന് കയറി വന്നപ്പോൾ ഉണ്ടായൊരു അതെനിക്ക് എനിക്ക് പറ്റണില്ല. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒന്നും എനിക്ക് പറയാൻ പറ്റണില്ല. ഇതിനകത്തൊക്കെയായിരുന്നു ഇത് ഓരോ സാധനങ്ങളും വച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഡയറക്റ്റ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് തുറക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് നമ്മളിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് പിന്നെയും തുറക്കൂല. ഇതിലൊക്കെ ഓരോന്നിലായിട്ട് ഇതൊക്കെ വെച്ചിരുന്നു, അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് പൊതിഞ്ഞിട്ടല്ല. ബാഗിൽ, പേഴ്സിൽ, വലിയ ബാഗിൽ, പ്രത്യേക ഒരു കവറിൽ അങ്ങനെയൊക്കെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതും ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു എനിക്കത് ചെയ്തപ്പോൾ. അപ്പോൾ ഒത്തിരി താങ്ക്സ്. എന്താ പറയുക, എനിക്ക് അറിയില്ല. ഇനി ഒരു കത്തും കൂടി എൻ്റെ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ഹാപ്പി. എനിക്ക് കത്തുകൾ വലിയ ഇഷ്ടമാണ്. മിസ്സിന് കത്തൊക്കെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിനി കത്തുകളൊക്കെ അയക്കും. അപ്പോൾ ഇത്രയായിരുന്നു ഈ വീഡിയോയിൽ എനിക്ക് കാണിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കൊള്ളാമല്ലേ, പൊളിയല്ലേ? ഞാൻ 2 കാതും ഞാൻ കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും മേക്ക് ഓവറൊന്നും നടക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിക്കത്തില്ല. കാതി കമ്മലുണ്ടെന്നുള്ള കാര്യം തന്നെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ സമ്മാനങ്ങളൊക്കെ
കിട്ടട്ടെ, അതിൻ്റെ അൺബോക്സിങ് നടത്താൻ പറ്റട്ടെ. അപ്പം ബായ്.